കണ്ണൂർ ജില്ലയിൽ ഇന്നത്തെ മഴക്കെടുതിയും അതിരൂക്ഷമാണ്. ആലക്കോട് കാപ്പിമലയിൽ ഉരുൾപൊട്ടി. 80 വീടുകൾ പൂർണ്ണമായോ അതല്ലെങ്കിൽ ഭാഗികമായോ തകർന്നു വീണു. അഴീക്കോട്, കരുവഞ്ചാൽ, മട്ടന്നൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ അടക്കം നിരവധി സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. 3 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 125 പേരെ മാറ്റിപ്പാർപ്പിച്ചു. ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഴീക്കോട് സെന്റ് ജെയിംസ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നമ്മുടെ പ്രതിനിധി സജോ ദേവസ്യയുണ്ട്. സജോ ദേവസ്യ ക്യാമ്പിലെ കാര്യങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. സജോ, എന്തൊക്കെയാണ് വിവരങ്ങൾ? യഥാർത്ഥത്തിൽ ഈ മഴക്കാലത്ത് വറുതിയുടെ കാലമാണിത്. മത്സ്യത്തൊഴിലാളികൾക്കും അതേപോലെ ദൈനംദിനം തൊഴിൽ ചെയ്ത് അന്നം ഊട്ടുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഈ ദിവസങ്ങൾ. എന്താണ് ഈ ക്യാമ്പിൽ നിന്നുള്ള വിവരങ്ങൾ? എസ് കെ എൻ, കലിതുള്ളി എത്തിയ പെരുമഴ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതമായി മാറുന്ന കാഴ്ചയാണ്. മലയോരത്തും തീരദേശത്തും ഒരുപോലെ വലിയ തോതിൽ വെള്ളക്കെട്ട്. കണ്ണൂർ ആലക്കോട് കാപ്പിമലയിൽ ഉരുൾപൊട്ടലുണ്ടായി. ആ മേഖലയിൽ കരുവഞ്ചാൽ ഉൾപ്പെടുന്ന മേഖലയിലും ശ്രീകണ്ഠാപുരത്തിൻ്റെ മറ്റ് മലയോര മേഖലകളിലുമൊക്കെ വലിയ വെള്ളക്കെട്ടുണ്ട്. തീരദേശത്തേക്ക് വരികയാണെങ്കിൽ അഴീക്കോട് മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് വലിയ തോതിൽ വെള്ളക്കെട്ട് ഉണ്ടായത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത് 3 ദുരിതാശ്വാസ ക്യാമ്പുകളിലും മറ്റ് വിവിധ ബന്ധുവീടുകളിലേക്കൊക്കെ അടക്കം 300 പേരെ ഇതിനകം മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടായി. നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അഴീക്കോട് ഒരു ദുരിതാശ്വാസ ക്യാമ്പിലാണ്, സെന്റ് ജെയിംസ് സ്കൂളിൽ. ഇവിടെ മാത്രം മെമ്പർ ഇവിടെ എത്ര പേരുണ്ട്? ഇവിടെ മാത്രം 103 പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വലിയ തോതിൽ വെള്ളക്കെട്ട് ഈ വിവിധ ഇടങ്ങളിൽ ഉണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ ചാലാട് ഭാഗത്താണെങ്കിലും മണൽ ഭാഗത്ത് അങ്ങനെ മറ്റിടങ്ങളിലൊക്കെ വലിയ തോതിൽ ഉണ്ടെന്ന് തോന്നുന്നു. വലിയ തോതിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കുടുംബങ്ങളെ ഇങ്ങനെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു ഇതുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ദുരിതാശ്വാസ ക്യാമ്പായ ഇവിടെ വന്ന് നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബന്ധുവീടുകളിൽ ഇവരുടെ ബന്ധുവീടുകളിലേക്കും മാറി താമസിക്കേണ്ട ഒരു ഇത് സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കാൻ കഴിയും. ഇവിടെ എല്ലാ സംവിധാനം